ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്നത് അപ്പോൾ അതിനെ ട്രെയിൻ പരിശീലിപ്പിച്ചുകൂടെ എടുക്കൂല്ലേ അവർ. പിന്നെ ഇങ്ങനെ നിൽക്കും എപ്പോഴും മുമ്പോട്ടാണ് നിൽക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം നല്ല ലക്ഷണത്തേക്കുള്ള കിടാവാണ്. ശരി, ഇത് നമ്മളിവിടെ ഇവിടെ ഞാൻ റാത്തിച്ച് ഞാൻ ചെയ്തെടുത്ത ഒരു കിടാവാണ്. ഓ ശരി. നമുക്കിവിടെ ഏതൊക്കെ ബ്രീഡിലുള്ള നാടൻ പശുക്കളുള്ളത്? എനിക്കൊരു 10 പശുക്കളുണ്ട്. വ്യത്യസ്തരായ 10 പേരാണ്. അത് തമിഴ്നാടിൻ്റെ കാങ്കേയം പശുവുണ്ട്, കൃഷ്ണപശുവുണ്ട്, അതുപോലെ കർണാടകയുടെ ഹെള്ളിക്കർ, പിന്നെ റാത്തി, വെച്ചൂർ, കാസർഗോഡ് കുള്ളൻ, ഥാർ പാർക്കർ, അതേപോലെ സഹ്യവാൾ തുടങ്ങിയ ദിനങ്ങളുണ്ട്. എത്ര വർഷമായിട്ട് ഈ നാടൻ പശുക്കളെ പരിപാടി? എനിക്ക് വളരെ നാളുകളായിട്ടുണ്ട്. എനിക്ക് എന്നെ സംബന്ധിച്ച് പറയുമ്പോഴേ ഞാനിത് വളരെ ചെറിയ പ്രായത്തിൽ ഇവിടെ കൃഷി എൻ്റെ മാതാപിതാക്കൾ നല്ല കൃഷിക്കാരായിരുന്നു. അപ്പം ഇത് എല്ലാം കണ്ടും കേട്ടും വളർന്ന ഒരു അനുഭവമുണ്ട്. പിന്നീട് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ നാട്ടുപശുക്കളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും അങ്ങ് പോയി. അതിൻ്റെ വേറെ ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് അതൊക്കെ പോയി. പിന്നീട് എൻ്റെ മനസ്സിലെ വളരെ നാളുകൾക്ക് മുമ്പുള്ള ആഗ്രഹമാണ് ഇത്തരം നാടൻ പശുക്കളെ കുറച്ച് പേരെ എനിക്ക് വളർത്തണമെന്നുള്ള വല്ലാത്തൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു സാക്ഷാത്കാരം എന്ന് മാത്രമേ ഇത്. പിന്നെ മാനസികമായൊരു സന്തോഷം. നമുക്ക് കുറച്ച് പേരെ ഒന്ന് പരിചയപ്പെടുത്തരോ? ഓരോരുത്തരായിട്ട് നോക്കുകയാണെങ്കിൽ ഇപ്പം നിലവിൽ ഇപ്പോൾ എത്ര പശുക്കളുണ്ട് മൊത്തത്തിൽ? 10 പേരുണ്ട് എനിക്ക്. 10 പശുക്കളുണ്ടല്ലേ? ഓക്കെ. ഇത് കൃഷ്ണ പശു എന്ന് പറയും. ഇത് കൃഷ്ണയാണ്. ഇവള് ഒരു കറവ ഒരു 5 ലിറ്റർ പാല് വരെയും തലക്കറവ നമുക്ക് കറന്നെടുക്കാൻ കിട്ടും. ഒരു 3-4 മാസം ആ ലെവലിൽ പോവും. പിന്നീട് ഇങ്ങോട്ട് ഇങ്ങനെ കുറഞ്ഞു വരും. ഇപ്പം പ്രസവിച്ചിട്ടൊരു 3 മാസമായി. ഈ കൃഷ്ണപശു ഒക്കെ ഇത്രയും സൈസ് വരാറുണ്ടോ? അത് ഈ കൃഷ്ണ തന്നെ പല സൈസ് ഉണ്ട്. ഇച്ചിരി ഹൈറ്റ് കുറഞ്ഞതുണ്ട്, ചെറിയ കൊമ്പുള്ളതുണ്ട്, കുറെ കൂടെ ആ ഒരു തെളിഞ്ഞ ലെവലിൽ വന്നത് പശു. ശരി. നമ്മുടെ ഇവിടെ കുട്ടികൾ എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ടോ? ഇവിടെ കുട്ടികളാണ് ഇപ്പം പ്രസവിച്ചത്. ഞാൻ ഥാർ പാർക്കർ ചെയ്തതാണ്. അവളുടെ കുട്ടിയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് നാടൻ പശുക്കളാണ്. ഇവരിലൊക്കെ നമ്മൾ സെമൻ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ പ്യൂറായിട്ട് ഇത് ഥാർ പാർക്കർ ഒറിജിനലാണ്. രാജസ്ഥാൻ്റെ ഥാർ പാർക്കർ. ഇതിപ്പോൾ 3 മാസമായി. ഇവിടെ തന്നെ ഉണ്ടായത്. അതൊന്നും അത് ഞാൻ മഴയായാലും വെയിലായാലും ഞാനത് എനിക്കതില്ലെങ്കിൽ എനിക്കൊരു കുറവാണ്. ഇപ്പൊ എൻ്റെ ഇളയാൾ ഇതാണ്. ഇവക്കങ്ങനെ ഞാൻ പേര് ഇട്ടിട്ടില്ല. ഇനിയിപ്പോൾ ഇവർക്ക് കാട്ടുകളെയൊക്കെ എല്ലാവർക്കും ഇടും. ഞാനിപ്പോൾ ഇത് ചെയ്തിട്ടില്ല. അതിനിപ്പം വളരെ താമസിക്കാൻ അതൊക്കെ ഉണ്ടാവും. ഇത് സഹ്യവാള്. ഇവള് ഇപ്പം 1 വയസ്സ് 1.5 വയസ്സ് ആവുന്നതേ ഉള്ളൂ. 1 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ശരി. അപ്പം നല്ല കിടാവാണ്. നല്ല എല്ലാത്തരം ലക്ഷണങ്ങളും. ഈ നാടൻ പശുക്കളുടെ ഒരു പ്രത്യേകത, ഈ പഴയ കാലത്ത് ഈ ശുദ്ധമായ കന്നുകാലികളെയാണ് നാട്ടിൽ നിർത്തുന്നത്. സാധാരണ നമ്മളുടെ പൂർവികരൊക്കെ എങ്ങനെയാണ് കന്നുകാലി, അവർക്ക് സുഷികളുണ്ട്. അത് ഈ കൃത്യമായ സുഷികൾ, ലക്ഷണമൊത്ത സുഷികളുണ്ട്. അത്തരം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ശുദ്ധമായ കന്നാലികളാണ്. അതാണ് എൻ്റെ കണ്ടില്ലേ ഈ കണ്ടില്ലേ ഈ നെറ്റിരാജ എന്ന് പറയുന്ന ഒരു സുഷിയുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ ഇവിടെ ഈ 3 സുഷിയുണ്ട്. ഇതൊക്കെ ലക്ഷണങ്ങളാണ്. ഈ സുഷി കണ്ട ഇത് നമ്മുടെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ 4 വരക്കട പിടിക്കുമ്പോൾ ഞാനതൊക്കെ നോക്കും. നാടൻ പശുക്കളാകുമ്പോൾ അങ്ങനെയൊക്കെ നോക്കും. മറ്റേ പശുക്കൾക്ക് നമുക്കത് അത്ര പ്രാധാന്യമൊന്നുമില്ല. അതിനെക്കുറിച്ചൊക്കെ എനിക്ക് പണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെ. ഇതിനെപ്പറ്റി കൂടുതൽ എങ്ങനെ പഠിച്ചതും കാര്യങ്ങളല്ലേ അറിവ് ലഭിച്ചത്? എനിക്ക് അറിവ് ലഭിച്ചത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എൻ്റെ അപ്പന്മാർ വലിയ ഇത് കളയും കലപ്പയും കൃഷിയൊക്കെയുള്ള വലിയ നിലയിൽ കൃഷിയൊക്കെ ചെയ്തവരാണ്. അപ്പോൾ ഇത് കുഞ്ഞുനാൾ വളരെ ചെറിയ പ്രായത്തിൽ ഇതെല്ലാം കണ്ടും കേട്ടും വളർന്നതിൻ്റെ ഒരു അങ്ങനെയാണ്. ഇല്ല അതിനെ ഞാൻ ഇല്ല. നമുക്കിപ്പോൾ നിലവിലിപ്പം ഏതെങ്കിലും പശുക്കൾ കറവയുള്ളതുണ്ടോ? ആ വെളുത്ത ഞാൻ പറഞ്ഞില്ലേ കൃഷ്ണ പശു, അത് കറവയാ. ഇവള് കറവയാണ്. ഹള്ളിക്കർ ഇത് കറവയാണ്. ഹള്ളിക്കറെ പറ്റി സെപ്പറേറ്റ് നമുക്ക് പറയാം. ശരി, നമുക്ക് ഇവിടെ 2 കുട്ടികളുണ്ട്. ഇതൊക്കെയാണ് ഇത് റാത്തി. ഇത് രാജസ്ഥാൻ്റെ ഒറിജിനൽ പ്യുവറാണ്. ഒരു കലർപ്പും ഇല്ല. കണ്ടില്ലേ അതിൻ്റെ ലക്ഷണം? നല്ല മറ്റ് നമ്മളിവിടെ നിൽക്കുന്ന പശുക്കളുടെ കിടാക്കളെ പോലെയല്ല. അവളുടെ ചെവി, മുഖത്തിൻ്റെ നീട്ട്, ചെവി ഇങ്ങനെ നിൽക്കും എപ്പോഴും മുമ്പോട്ടാണ് നിൽക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം നല്ല ലക്ഷണത്തേക്കുള്ള കിടാവാണ്. ശരി, ഇത് നമ്മളിവിടെ ഇവിടെ ഞാൻ റാത്തിച്ച് ഞാൻ ചെയ്തെടുത്ത ഒരു കിടാവാണ്. ശരി. എത്ര മാസമുണ്ട്? ഇവക്ക് 3.5 മാസമായി. 3.5 മാസം. ഓക്കെ.
റാത്തി ഇത് വെച്ചൂർ, ഇതാണ് ഒറിജിനൽ വെച്ചൂർ, പ്യൂർ വെച്ചൂർ. ഒരു കലർപ്പില്ലേ ഇവിടെ അമ്മ വെച്ചൂർക്കിട വശമായിരുന്നു. അപ്പം ഇതുകൊണ്ടൊക്കെ ഒരാൾ വന്ന് ചോദിച്ച് അവളെ ഞാൻ കൊടുത്ത്. പിന്നെ ഇവള് കുറെ കൂടെ തെളിഞ്ഞതായതുകൊണ്ട് ഇപ്പൊ കുളമ്പൊക്കെ കണ്ടില്ലേ, ചുവന്ന കുളമ്പാണ്, മൂക്ക് പരന്നതാണ്, ലക്ഷണമുണ്ട്. വെച്ചൂരിന്റെ ലക്ഷണം ചെറിയ പശുവായിരിക്കും, വളരെ പൊക്കം വരില്ല. പിന്നെ ഈ പല നിറത്തിലുണ്ട്, ചുവന്ന നിറം, ഇത്തരം നിറം, ഇങ്ങനെ നിറങ്ങളുണ്ട്. പിന്നെ മൂക്ക് പരന്ന മൂക്കായിരിക്കും സാധാരണ, പരന്ന മൂക്കാണ്. ഈ കാല് കുളമ്പൊക്കെ ചുവന്ന നിറത്ത് കണ്ടില്ലേ, ചുവന്നിരിക്കുന്നത് കണ്ടില്ലേ കുളമ്പ്. കളർ ഏത് വേണം? കളറ് സാധാരണ വെച്ചൂരിന്റെ ഒരു ചുവന്ന കളറാണ് വരുന്നത്. ഇത്തരം കളറിലും വെച്ചൂരിനെ കാണാൻ കഴിയുന്നു. ഇതിപ്പോ എത്ര മാസമായി നമ്മുടെ ഇത് 3-4 മാസം കഴിഞ്ഞ് വലിയ വളർച്ചയില്ല. ഞാനിപ്പം വരെയൊക്കെ ഇളക്കാൻ മരുന്നൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഈ കുറച്ച് 2-3 ആഴ്ച കൂടെ കഴിയുമ്പോഴേ ലക്ഷണമൊക്കെ മാറും, കുഴപ്പമൊന്നുമില്ല. ശരിക്കും നാടൻ പശുക്കളെ ഒരു 2 വയസ്സൊക്കെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ക്രോസ് ചെയ്യാൻ? 2.5 വയസ്സെങ്കിലും കഴിയണം. അതിന് ഗർഭധാരണത്തിന് അതിന്റെ പിന്നെ ഗർഭപാത്രമൊക്കെ തയ്യാറാവണമെങ്കിൽ തന്നെ ഒരു 2.5 വയസ്സ് മിക്കവാറും 2 വയസ്സൊക്കെ ആകുമ്പോഴേ ഒരു മതിലക്ഷണം പോലും കാണിക്കത്തുള്ളൂ അല്ലേ? ക്ഷമയോട് കാത്തിരുന്ന ക്ഷമയോട് കാത്തിരിക്കും. ശരിക്കും വരുമാനം നോക്കി വരുമാനം നോക്കിയല്ലല്ലോ ചെയ്യുന്നത്. വരുമാനം നോക്കി ചെയ്ത ഇങ്ങനെ ഇതിനെ നിർത്താൻ കഴിയില്ല. പിന്നെ ഇത് ഒരു മനസ്സിൽ നിന്ന് നൽകുന്ന ചില സന്തോഷങ്ങളില്ലേ നമുക്ക്, അത് ഇതിനെ ഒക്കെ നോക്കി. എനിക്ക് തൊഴുത്തുണ്ട്. സാധാരണ പണ്ട് കാലത്തുള്ള കുന്തക്കാലും ഒക്കെ ഉള്ള പഴയ തൊഴുത്താണ്. ഇതൊരു പുങ്കന്നൂർ ക്രോസ് ആണ് അവള്. ഐശ്വര്യമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. അതുകൊണ്ടാണ് പിന്നെ അവള് എല്ലാ സുഷികളെ എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഇവര് ഇത് കപില എന്ന് പറയും. കപില അത് സ്വർണ്ണ കളറാണ് ഇതിന്റെ. അത് ഇങ്ങനെ വെയിലത്താകുമ്പോഴേ നമുക്ക് നല്ല വെയിലുള്ളപ്പോൾ നല്ല സ്വർണ്ണം തിളങ്ങും പോലെ തിളങ്ങുന്നത്. കണ്ണുകൾ, ചുവന്ന കണ്ണുകൾ, കൊമ്പൊക്കെ കണ്ടില്ല. ഇതിന്റെ ഒരു ഇതെല്ലാം അതിന്റെ കുളമ്പ് ഉൾപ്പെടെയുള്ളത് കണ്ട്. ഇതിന്റെ കൊമ്പ് പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് ഒരു കപില മഹർഷിയുടെ ആശ്രമത്തിൽ ഭാരതത്തിൽ അങ്ങനെ വളർത്തിയിട്ടെന്ന് പറയപ്പെടുന്നു. അല്ല, നമുക്ക് അത്തരമൊരു ഭാരതീയ പൈതൃകം ഉള്ള ഒരു പശുവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കപില. ഇത് കാസർഗോഡ് കുള്ളൻ, ഒറിജിനൽ കുള്ളനാണ്. ഇപ്പൊ ചനയാണ്. 6 മാസം 7 മാസം ചന. നമുക്ക് ആളുകളുണ്ടോ? ഇല്ലില്ല. ഇപ്പം നമ്മുടെ KLD ബോർഡിന്റെ ഒക്കെ എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും കിട്ടും. ഇതിന്റെ കിട്ടും, കാസർഗോഡ് കുള്ളന്റെയും വെച്ചൂരിന്റെയും സഹിവാള് റാത്തി ഇതെല്ലാം കിട്ടും. നമ്മൾ പറഞ്ഞാൽ ഇല്ല, അതിന് ബുദ്ധിമുട്ടില്ല. അപ്പൊ നമ്മൾ നേരത്തെ ഇത് പറയണം അവരോട്, അപ്പൊക്കെ അവർ ഇത് എടുത്ത് വയ്ക്കത്തുള്ളൂ. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് ഇന്ന് ഹീറ്റ് ആകുമ്പോൾ ഇന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റും. നമുക്ക് ഇതിന്റെ ഡേറ്റും ഒക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഇപ്പം അടുത്ത മാസം, ഇപ്പം ഈ മാസത്തിൽ നമ്മൾ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത മാസത്തെ ഈ ഡേറ്റോടനുബന്ധിച്ച് ഒരാഴ്ചക്ക് മുന്നേ പറഞ്ഞു വെക്കുകയാണെങ്കിൽ എല്ലാം എടുത്ത് വയ്ക്കും. പിന്നെ തീർച്ചയായിട്ടും ഇത് തമിഴ്നാടിന്റെ കാങ്കയം വളരെ പ്രസിദ്ധമായ പശു ജല്ലിക്കെട്ട്. ഇവരുടെ മക്കളാണ് ജല്ലിക്കെട്ടിനൊക്കെ അവിടെ അവരിറക്കുന്നത്. ഇത് എത്ര നല്ല ഇത്രയും ഭാഗതയുള്ള ഒരു പശു, നല്ല ഇവരുടെ എല്ലാം നല്ല സ്വഭാവമാണ്. ഒരു ശല്യമില്ല ആരോടും. ജല്ലിക്കെട്ടിന് ഉപയോഗിക്കുന്നത് അപ്പൊ അതിനെ പരിശീലിപ്പിച്ചുകൂടെ എടുക്കൂല്ലേ അവര്. പിന്നെ അവര് നല്ല ഇതിന്റെ അത് എന്ന് പറയുമ്പോഴും കാങ്കയം പശുക്കളാണെങ്കിൽ പോലും അത് ഈ പിന്നെ മലമാടുണ്ട്, മലകളിൽ കൂട്ടത്തോടെ വൈൽഡായിട്ടുള്ള അത് മലയിൽ പ്രസവിച്ച് അമ്മയുടെ പാല് കുടിച്ച് ഇങ്ങനെ അതിനെ കൊണ്ടുവന്ന് അങ്ങനെയാണ് അതിനെ പരിശീലിപ്പിച്ചത്. അപ്പോൾ അതിന് കുറെ കൂടെ എന്തുണ്ടാവും, വലിയ ഇത് ചനയാണ്. ഇത് 5 മാസം ചനയാണ്. നമുക്ക് പാലിന്റെ നമുക്ക് ആൾക്കാർക്ക് വെളിയിൽ നിന്ന് ആവശ്യക്കാർക്ക് കൊടുക്കാനുള്ള പാൽ ഉണ്ട്, തീർച്ചയായിട്ടും കിട്ടും. ഇവിടെ ഒരു 4 ലിറ്റർ പാലോളം രാവിലെ ഓരോരുത്തർ വന്ന് കൊണ്ടുപോകും. 1 ലിറ്റർ കൊണ്ടുപോകും. ചേണോ അത് തന്നെയാണ് എല്ലാം ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മുടെ വീട്ടിലെല്ലാം ഉപയോഗിക്കുന്നത്. പശുക്കളെ നമുക്ക് കൂടുതലും ചേട്ടൻ എവിടെ നിന്നാണ് കൊടുക്കുന്നത്? വീടുകളിൽ നിന്ന്? ഞാനിത് അന്തിയൂരം എന്ന് പറഞ്ഞൊരു മാർക്കറ്റ് ഉണ്ട്. അവിടെ പോയിട്ടാണ് ഇതിനകത്ത് കൊച്ചു കിടാക്കളെ ഇതിൻ്റെയൊക്കെ അമ്മമാര് പാല് അമ്മയുടെ കൂടെ നിന്ന് പാല് കുടിക്കുന്ന സമയത്ത് കൊണ്ടുവന്നവരെ ഞാനിവിടെ കൊണ്ടുവന്ന് എനിക്ക് ഒരുപാട് ഭയങ്കരമായി ഒത്തിരി ബുദ്ധിമുട്ടി. തീറ്റയൊന്നും എടുക്കില്ല അവർ, പാല് കുടിച്ച് നിൽക്കുകയല്ലേ. പിന്നെ ഒരു വെക്കേഷൻ സമയത്തായതിൻ്റെ പേരിൽ വാരിക്കൊടുത്തും തീറ്റിച്ചു വെക്കാൻ പഠിപ്പിച്ച് എന്തായാലും ഞാൻ ഇച്ചിരി പ്രയാസപ്പെട്ടവരെ ഒന്ന് കൊണ്ടുവരാം. പിന്നെ കുഴപ്പമില്ല. നമുക്കിവിടെ പശുക്കളെ ആവശ്യക്കാർ ചോദിച്ച് വരാറുണ്ട്. ഒരു ധാരാളം പേര് വരാറുണ്ട്.
അങ്ങനെ ഞാനൊരു 2-3 പേരെ ഇതിൻ്റെ ഇടയിൽ കൊടുത്തു. ഒരു ഗീർ കിടാവ് ഉണ്ടായിരുന്നു, അതുപോലെ ഒരു കാസർഗോഡ് ഉള്ള ഉണ്ടായിരുന്നു, വേറൊരു പശു ഉണ്ടായിരുന്നു, ഒരു വെച്ചൂർ കിടാവ് ഉണ്ടായിരുന്നു. അതിനെല്ലാം ഞാൻ കൊടുത്തു. ഓരോരുത്തരിങ്ങനെ ആവശ്യപ്പെട്ട് വരുമ്പോൾ പിന്നെ നമുക്കറിയാം വരുന്ന ആളുകളുടെ മനോഭാവം അറിയാം. എല്ലാവരും വന്ന് ചോദിച്ചാൽ നമ്മൾ അങ്ങനൊന്നും അവരെ നിരുത്സാഹപ്പെടുത്തത്തേ ഉള്ളൂ. ഇത് വലിയ പ്രയാസമാണ്. കാരണം ഇതിനകത്ത് ഒന്നാമത് കാര്യം, ഇതിനകത്ത് വരുമാനമൊന്നും ഉണ്ടാവില്ല. കൗതുകത്തിന് മേടിച്ചുകൊണ്ട് പോയിട്ട് 1-2 ആഴ്ച 2 മാസം നിർത്തിയിട്ട് പിന്നെ ഇതിനെ അതിന് പിന്നെ ഇതിനെ എങ്ങനെയും കൈ അങ്ങ് മറിഞ്ഞാൽ മതി എന്നുള്ള നിലയിൽ കാണുന്ന ആളുകളുണ്ട്. ഇത് ജോലിയായി. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ഇതിനെ സമീപിച്ചെങ്കിൽ മാത്രമേ നമുക്കിതിനെ ഈ നിലയിലേക്ക് കൊണ്ടുപോകാൻ പറ്റൂ. അത് ഏത് കാര്യവും അങ്ങനെ തന്നെ. ശരിക്കും എവിടെ വർക്ക് ചെയ്യുന്നത്? ഇവിടെ ഞാൻ കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അവിടെ ഹിന്ദി അധ്യാപനമാണ്. 23 കൊല്ലമായി. ശരി. ഒരു അധ്യാപന ജീവിതത്തോടുകൂടി പശുക്കളുണ്ട് എനിക്ക്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ കുലത്തൊഴിലുണ്ട്, എനിക്ക് കൃഷിയുണ്ട്. ഒരു 3-4 ഏക്കർ നെൽകൃഷിയുണ്ട്. ഇപ്പം മകരമാസത്തിൽ കൊയ്യാൻ പരിവായി വരും. ഇനിയിപ്പോൾ പുതിയ ബ്രീഡുകൾ ഏതെങ്കിലും നമ്മുടെ വീട്ടിലോട്ട് വരുന്നുണ്ടോ? ഇല്ല, ഇനിയിപ്പം വരട്ടെ. ഇപ്പം ഇത്രയൊക്കെ പേരുണ്ടല്ലോ, ഇതുകൊണ്ട് തൃപ്തനായി ഞാനിപ്പോഴും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ ഞാൻ നിർത്താം, അത്രയേ ഉള്ളൂ.